ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. അമിതമായ വിയർപ്പ്, ഇത് ഒരുപാട് പേരുടെ ഒരു വലിയ പ്രശ്നമാണ്. ശരീരം മൊത്തം വിയർത്ത് കുളിക്കുന്നവരുണ്ട്, തല മാത്രം വിയർക്കുന്നവരുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ മൂക്കും മുഖവും വിയർക്കുന്നവരുണ്ട്, ചിലർക്ക് അണ്ടർആംസ് കക്ഷത്തിൻ്റെ ഏരിയയിൽ വിയർക്കുന്നവരുണ്ട്, ശരീരത്തിൻ്റെ വയറിൻ്റെ ഭാഗം മാത്രം വിയർക്കുന്നവരുണ്ട്, ചിലർക്ക് കൈയും കാലും മാത്രം വിയർക്കും. അതായത് എഴുതുമ്പോഴോ ടെൻഷൻ ആകുമ്പോഴോ കൈയും കാലും വിയർപ്പ്. അങ്ങനെയുള്ളവർക്ക് ഷൂ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എവിടെയെങ്കിലും പോയി ഷൂ ഊരിയിട്ട് സോക്സ് മാത്രമാണെങ്കിൽ ആ ഏരിയയിലുള്ളവർ മുഴുവൻ അറിയും. ഇത്തരത്തിൽ ഒരു വിയർപ്പ് കാരണം അധികം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രയും വിയർപ്പ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. സാധാരണഗതിയിൽ നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാരിൽ 3% പേർക്ക്, അതായത് 100-ൽ 3 പേർക്ക് വീതം ഇതുപോലെ അമിത വിയർപ്പിൻ്റെ പ്രശ്നങ്ങളുണ്ട്. നമുക്കിത് ഒരു നോർമലി ഒരു അസുഖമായിട്ട് കൂട്ടാൻ സാധിക്കില്ല, എങ്കിലും ചില രോഗങ്ങളുടെ ഭാഗമായും ഈ ഒരു കണ്ടീഷൻ വരാറുണ്ട്. അമിതമായി വണ്ണമുള്ളവർക്ക്, തൈറോയ്ഡ് കംപ്ലയിൻ്റ് ഉള്ളവർക്ക്, തൈറോയ്ഡ് കംപ്ലയിൻ്റ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഹൈപ്പർ തൈറോയിഡിസം, തൈറോയ്ഡ് ഗ്രന്ഥി ഓവറായിട്ട് വർക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ ഉള്ളവർക്ക്, സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ മാസമുറ നിൽക്കുന്ന സമയത്ത്, പലർക്കും ഇപ്പോഴത്തെ സീസണിലെ പനി കഴിയുമ്പോൾ വരുന്ന അമിതമായ വിയർപ്പ്, ചിലർക്ക് ശരീരത്തിൻ്റെ ചെറുതായിട്ട് അധ്വാനിച്ചാൽ തന്നെ വിയർപ്പ് കാണുക, ചിലർക്ക് ശരീരത്തിന് സോഡിയം പൊട്ടാസ്യത്തിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് ഇങ്ങനെ കാണാറുണ്ട്, മറ്റു ചിലർക്ക് ആണെന്നുണ്ടെങ്കിൽ ഡയബറ്റീസ് പ്രോബ്ലം ഉണ്ടെങ്കിൽ വിയർപ്പ് കണ്ടുവന്ന് വരാം, ഹൃദയത്തിൻ്റെ കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ കണ്ടുവന്ന് വരാം, ശ്വാസകോശത്തിന് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ വരാം. ഇത്തരത്തിൽ പലതരത്തിലുള്ള പ്രോബ്ലംസ് ഇത് വിയർപ്പ് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത് മാത്രമല്ല, അസിഡിറ്റി പ്രോബ്ലം ഉള്ളവർക്ക്, അതായത് നെഞ്ചരിച്ചിലോ പുളിച്ചതട്ടിലോ സ്ഥിരമുള്ളവരാണെങ്കിൽ, ഇല്ലെങ്കിൽ ഹയാറ്റസ് ഹെർണിയ, അതായത് നെഞ്ചരിച്ചിലുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു കണ്ടീഷനാണ് ഹയാറ്റസ് ഹെർണിയ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെ അമിതമായി വിയർപ്പ് വരുന്നവരുണ്ട്. ഇത്തരത്തിൽ പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വരാം. എന്നാൽ ഇതുമാത്രമല്ല, ജനറൽ ആയിട്ടുള്ള കംപ്ലയിൻസ് ലൈക്ക് TBയുടെ രോഗമുള്ളവരാണെങ്കിലോ, ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്യാൻസർ, പ്രത്യേകിച്ച് ബ്ലഡ് ക്യാൻസർ ഉള്ളവരാണെങ്കിലോ, ഇല്ലെങ്കിൽ HIV ബാധ, അതായത് എയ്ഡ്സ് ബാധ ഉള്ളവർക്കും എല്ലാം തന്നെ ഇത് കാണാൻ, ഇങ്ങനെ അമിതമായി വിയർപ്പ് കാണാൻ സാധിക്കും. അമിതമായി വിയർപ്പുള്ളവരെ കണ്ടാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടോ എന്ന് സംശയത്തോടുകൂടി നോക്കേണ്ട കാര്യമില്ല. സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞല്ലോ, 100 പേരിൽ 3 പേർക്ക് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ അമിത വിയർപ്പ് കണ്ടുവന്ന് വരാം. ആ കാരണമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് രോഗകരമായി അതിനെ കാണാൻ സാധിക്കില്ല എന്നേ ഉള്ളൂ. നമ്മുടെ ശരീരത്തിലുള്ള നെർവസ് സിസ്റ്റം, അതായത് നാഡികളുടെ സിസ്റ്റത്തിൽ വരുന്ന വളരെ ചെറിയ ഒരു എറർ, ഒരു ചെറിയ തെറ്റാണ് ഈ ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം. സാധാരണഗതിയിൽ ഇത് നമുക്കൊരു പ്രോബ്ലമായിട്ട് കാണേണ്ട കാര്യമില്ല. എന്നാൽ അമിതവണ്ണമുള്ളവരിൽ ഇതൊരു വലിയ പ്രശ്നമായി കാണുന്നുണ്ട്. അതായത് പലർക്കും എന്താ പറയുക, ചെറുതായിട്ടൊന്ന് അനങ്ങിയാലോ, മൂവ് ചെയ്താലോ, ഇല്ലെങ്കിൽ അമിതമായി വെയിൽ കൊണ്ടാലോ എല്ലാം തന്നെ വിയർത്ത് കുളിക്കുന്ന രീതി കണ്ടു എന്ന് വരാം. ഇതുമാത്രമല്ല, പെട്ടെന്ന് ടെൻഷൻ ആകുന്ന ആൾക്കാർക്കും വിയർപ്പ് ഒരു പ്രധാന ലക്ഷണം തന്നെയാണ്. എന്നാൽ അമിതമായ വിയർപ്പ് പലർക്കും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സാധിക്കും. എന്നാൽ അമിതമായ വിയർപ്പിൻ്റെ ഒപ്പം വിയർപ്പ് ദുർഗന്ധം കൂടി കണ്ടാലോ കാര്യങ്ങൾ മൊത്തത്തിൽ പ്രശ്നമാകും. അങ്ങനെയുള്ളവർ ശരിക്കും സമൂഹത്തിനെ ഫേസ് ചെയ്യാൻ തന്നെ മടിച്ചു എന്ന് വരാം. ഒരു നല്ല ഫങ്ഷൻ അവർക്ക് പോകാൻ സാധിക്കുകയില്ല. എവിടെയെങ്കിലും പോയാൽ, അതായത് ഉള്ളംകാൽ വിയർപ്പ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി ഷൂ സോക്സ് ഇട്ടിട്ട് ഒരിടവും പോകാൻ സാധിക്കുകയില്ല. കാരണം രാവിലെ ഉപയോഗിക്കുന്ന ഫ്രഷ് സോക്സ് ആണെങ്കിൽ പോലും 1 മണിക്കൂർ കഴിയുമ്പോൾ വിയർപ്പ് നാറ്റമാകും. ഇത്തരത്തിൽ അസ്വസ്ഥതപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ വിശദീകരിക്കുന്നത്. എന്തുകൊണ്ട് വിയർപ്പിന് ഇത്രയും ദുർഗന്ധം പലർക്കും ഫോം ചെയ്യുന്നു എന്നുള്ളത് നോക്കാം. പലർക്കും ചിലതരം ഭക്ഷണങ്ങൾ, അതായത് നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ ചില വസ്തുക്കൾ, അതായത് മസാല ഒരുപാട് കഴിക്കുന്നവർക്ക്, അതേപോലെ നോൺ വെജ് അമിതമായി ഉപയോഗിക്കുന്നവർക്ക്, ചിലതരം പ്രോട്ടീനുകൾ അലർജി ആയിട്ടുള്ളവർ, അതുമാത്രമല്ല എക്സസ് ആയിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ഇവർക്കെല്ലാവർക്കും തന്നെ ശരീരത്തിലുള്ള വിയർപ്പിന് അല്പം ദുർഗന്ധം കണ്ടുവന്ന് വരാം. നോൺ വെജ് ഉപയോഗിക്കുന്നവരിൽ വെജിറ്റേറിയൻസിനെ കാട്ടി അല്പം നോൺ ശരീരത്തിലെ വിയർപ്പിന് ദുർഗന്ധം കണ്ടുവന്ന് വരാം. എന്നാൽ ഇതെല്ലാം നാം ഭക്ഷണത്തിലുള്ള ഒരു മാറ്റം വരുത്തിയാൽ സോൾവ് ആകും. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത്, വിയർപ്പിൽ ജീവിക്കുന്ന ഒരിനം ബാക്ടീരിയയുണ്ട്. ഈ ബാക്ടീരിയയുടെ പ്രത്യേകത, നമ്മുടെ ശരീരത്തിൽ നാം എത്രത്തോളം ഡ്രൈ ആക്കി സൂക്ഷിച്ചിരുന്നാലും ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്പം വിയർപ്പ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ബാക്ടീരിയകൾ വളരെ പെട്ടെന്ന്, അതായത് സെക്കൻഡുകൾ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് അനേകം ഡെവലപ്പ് ചെയ്യും. ഇവ ഒരുതരം സ്റ്റിങ് സ്മെല്ല് ക്രിയേറ്റ് ചെയ്യും, അതായത് ഒരുതരം രൂക്ഷഗന്ധം ക്രിയേറ്റ് ചെയ്യും.
പലപ്പോഴും എ സി റൂമിലോ ഇല്ലെങ്കിൽ പുറത്തുനിന്ന് കയറി വരുന്ന ഒരാളെയോ അമിതമായി ദുർഗന്ധം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ ഇത്തരം ബാക്ടീരിയകൾ ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഈ ബാക്ടീരിയകളുടെ ഗ്രോത്ത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് വിയർപ്പിൻ്റെ ദുർഗന്ധം അകറ്റാനുള്ള ഏറ്റവും പ്രധാന വഴി. രണ്ട് മൂന്ന് സിമ്പിൾ വഴികൾ ഞാൻ പറഞ്ഞുതരാം. വിയർക്കുന്ന ഭാഗത്ത് നാം ഇടയ്ക്ക്, അതായത് നിങ്ങൾ പുറത്തുനിന്ന് കയറി വരികയാണെന്നുണ്ടെങ്കിൽ, അല്പം ജലാംശം, അതായത് വെള്ളം ഉപയോഗിച്ച് നിങ്ങൾ ആ വിയർക്കുന്ന ഭാഗം ഒന്ന് തുടച്ചു വയ്ക്കുന്നത് ഈ ബാക്ടീരിയകളുടെ എണ്ണം അമിതമായി പെരുകുന്നത് കുറയ്ക്കാൻ സഹായിക്കും. ഇന്ന് അമിതമായ വിയർപ്പിനും വിയർപ്പിൻ്റെ ദുർഗന്ധത്തിനും പല തരത്തിലുള്ള ചികിത്സകൾ ലഭ്യമാണ്. ഹോമിയോപ്പതിയിലും അലോപ്പതിയിലും ഈ മരുന്നുകൾ ലഭ്യമാണ്. നിങ്ങൾക്ക് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ചികിത്സകൾ ലഭിക്കുന്നതാണ്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറുകളിലും മറ്റും ശരീരത്തിൽ ഉപയോഗിക്കുന്ന ആൻറ്റി പേഴ്സ്പിറൻസുകൾ ലഭ്യമാണ്. ഒരു ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രമേ അവ വാങ്ങി ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത് മാത്രമല്ല, നമുക്ക് ഈ വിയർപ്പും ബാക്ടീരിയകളെയും കൺട്രോൾ ചെയ്യാനുള്ള ചില ലളിതമായ മാർഗങ്ങൾ കൂടിയുണ്ട്. നാം വീടുകളിൽ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന സോഡാപ്പൊടി, അതായത് ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ബാക്ടീരിയകളുടെ ദുർഗന്ധം അകറ്റാൻ സാധിക്കും. പതിവായി ശരീരത്തിൻ്റെ വിയർക്കുന്ന ഭാഗങ്ങൾ, ചിലപ്പോൾ ഒരുപക്ഷെ അണ്ടർആംസ് ആകാം, അതായത് കക്ഷത്തിൻ്റെ ഭാഗമോ കഴുത്തിൻ്റെ ഭാഗമോ നെഞ്ചിൻ്റെ ഭാഗമോ ഇല്ലെങ്കിൽ തുടയിടുക്കുകളോ ആകാം, ഈ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് സോഡാപ്പൊടി, അതായത് ബേക്കിംഗ് സോഡ, നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ എടുത്ത് അല്പം കോൺസ്റ്റാർച്ച് മിക്സ് ചെയ്ത്, അതായത് ഒരു പേസ്റ്റ് രൂപത്തിൽ കോൺസ്റ്റാർ മിക്സ് ചെയ്ത് വളരെ ലൈറ്റായി പുരട്ടി, ഒരു നിങ്ങൾ രാവിലെ പുരട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അമിതമായിട്ടുള്ള വിയർപ്പ് കുറഞ്ഞു വരും. നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് ഒരു അടുത്ത കുറച്ച് മണിക്കൂറുകളിലേക്ക് അമിതമായി വിയർക്കുന്ന ടെൻഡൻസി കുറഞ്ഞിരിക്കും. ഇത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ആൻറ്റി പേഴ്സ്പിറന്റ് മെത്തേഡാണ്, അതായത് അമിതമായ വിയർപ്പ് ഉണ്ടാകുന്നത് കുറയാനുള്ള ഒരു നാച്ചുറൽ മെത്തേഡാണ്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് സോഡാപ്പൊടി ഉപയോഗിച്ച് ശരീരത്തിൽ വാഷ് ചെയ്യുന്നത് നിങ്ങളുടെ വിയർപ്പിൻ്റെ ദുർഗന്ധം അകറ്റാൻ സഹായിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ടീസ്പൂൺ സോഡാപ്പൊടി എടുത്തിട്ട് അതിൽ കുറച്ച് നാരങ്ങാനീര് പിഴിഞ്ഞ് മിക്സ് ചെയ്ത് അതൊരു പഞ്ഞിയിൽ വച്ചിട്ട് നിങ്ങളുടെ വിയർക്കുന്ന, അമിതമായി വിയർക്കുന്ന ഭാഗം നന്നായി തുടയ്ക്കുക. തുടച്ച് ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ശുദ്ധജലത്തിൽ ആ ഒരു ഭാഗം കഴുകി വൃത്തിയാക്കുക. ഇങ്ങനെ ദിവസവും രാവിലെയും വൈകിട്ടും ചെയ്താൽ അമിതമായിട്ടുള്ള വിയർപ്പിൻ്റെ ദുർഗന്ധം നന്നായി മാറിക്കിട്ടും. നമുക്ക് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള ആപ്പിൾ സിഡർ വിനിഗർ, അതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ആപ്പിൾ സിഡർ വിനിഗർ 1 സ്പൂൺ എടുത്ത് നിങ്ങൾ പഞ്ഞിയിൽ മുക്കി നിങ്ങൾ അമിതമായി വിയർക്കുന്ന ഭാഗത്ത് ദിവസം 2 നേരം തുടയ്ക്കുന്നത് ഈ ഭാഗത്തുള്ള ബാക്ടീരിയകളുടെ അമിതമായ ഗ്രോത്ത് കുറയാൻ സഹായിക്കും. നിങ്ങൾക്ക് ചെരുപ്പ് ഇടുമ്പോൾ അല്ലെങ്കിൽ ഷൂ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് പാദത്തിന് അമിതമായി ദുർഗന്ധം വരുന്നുവെങ്കിൽ, നിങ്ങൾ ആപ്പിൾ സിഡർ വിനിഗർ ഒരു 1-2 ഗ്ലാസ് വെള്ളത്തിൽ ഒരു പാത്രത്തിൽ എടുത്തിട്ട് പാദം മുക്കി വയ്ക്കുന്നത് നന്നാണ്. ദിവസവും 1 നേരം ഇത് ചെയ്യുന്നത് പാദത്തിൻ്റെ അമിതമായ ദുർഗന്ധം കുറയ്ക്കുന്നതിന് സഹായിക്കും. നാരങ്ങ ഒരു വളരെ നല്ല ഈ വിയർപ്പിൻ്റെ ദുർഗന്ധം അകറ്റുന്ന ഒരു നാച്ചുറൽ ഒരു വസ്തുവാണ്. അത് ചെയ്യേണ്ടത് നിങ്ങൾ ദിവസവും 1 നേരം നാരങ്ങ പകുതി മുറിച്ചതിന് ശേഷം അമിതമായി ദുർഗന്ധമുള്ള ഭാഗങ്ങളിൽ നിങ്ങൾക്ക് പുരട്ടാവുന്നതാണ്. ഇത് വിയർപ്പിൻ്റെ ദുർഗന്ധം കുറയ്ക്കാൻ, ആ ഒരു ഭാഗത്തുള്ള ബാക്ടീരിയയുടെ ഗ്രോത്ത് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. ഇത് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബേക്കിംഗ് സോഡയുമായി മിക്സ് ചെയ്തും ഉപയോഗിക്കാവുന്നതാണ്. സോ ഇത്തരത്തിലുള്ള പ്രകൃതിദത്ത മാർഗങ്ങളിലൂടെ വിയർപ്പിൻ്റെ ദുർഗന്ധം നമുക്ക് അകറ്റാൻ സാധിക്കും. ദിവസവും 15 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വിയർപ്പിൻ്റെ ദുർഗന്ധം അകറ്റാൻ ഏറ്റവും നല്ല വഴിയാണ്. അമിതമായി ബ്ലീച്ചിങ് ടെൻഡൻസിയുള്ള സോപ്പ് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ സ്കിന്നിൻ്റെ പ്രതിരോധശേഷി കുറയ്ക്കുകയും ഹാനികരമായ ബാക്ടീരിയകൾ കൂടുതൽ വളരുന്നതിനും കാരണമാകും. അതുകൊണ്ട് എപ്പോഴും മൈൽഡ് സോപ്പ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, കുളിക്കുന്ന വെള്ളത്തിൽ ഒരു നുള്ള ഉപ്പ്, അതായത് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തതിന് ശേഷം അതുപയോഗിച്ച് ശരീരം വാഷ് ചെയ്യുന്നത് ദുർഗന്ധമുണ്ടാക്കുന്ന ബാക്ടീരിയകളെ അകറ്റാൻ സഹായിക്കും. ടീ ട്രീ ഓയിൽ, നിങ്ങൾക്ക് മാർക്കറ്റിൽ ലഭ്യമായ ടീ ട്രീ ഓയിൽ അല്പം വെള്ളത്തിൽ മിക്സ് ചെയ്ത് മേല് കഴുകുന്നത് നിങ്ങൾക്ക് വിയർപ്പിൻ്റെ ദുർഗന്ധം അകറ്റാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള പ്രകൃതിദത്ത മാർഗങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നിട്ടും ശരീരത്തിൻ്റെ ദുർഗന്ധം നിൽക്കുകയാണെങ്കിൽ ഏത് കാരണം കൊണ്ടാണ് വിയർപ്പുണ്ടാകുന്നത് എന്ന് ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും രോഗങ്ങൾ ബാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. തീർച്ചയായും ഒരു നല്ല ഡോക്ടറുടെ അഭിപ്രായം തേടിയതിന് ശേഷം അത്തരത്തിലുള്ള ഒരു ചികിത്സാ രീതികൾ ശീലിക്കുക. ഈ ഇൻഫർമേഷൻ ഒരുപാട് പേർക്ക് ബെനിഫിഷ്യൽ ആകും എന്നുറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.